ഇപ്പൊ ഉണ്ടല്ലോ ഇവിടെ ഫാൾ സീസൺ ആണ്. ഫാൾ സീസൺ എന്ന് പറഞ്ഞാൽ ഓട്ടം സീസൺ. നമ്മളുടെ സമ്മർ കഴിഞ്ഞു വിന്ററിലേക്ക് മാറുന്ന സമയത്ത് ആ ഒരു സമയത്ത് നമ്മളുടെ ഇലകളെയൊക്കെ കളറ് ചേഞ്ച് ആവും. അത് പതിയെ ഇനി ഇല കംപ്ലീറ്റ് ആയിട്ട് കൊഴിഞ്ഞിട്ടാണ് വിന്ററിലേക്ക് പോവുക. അപ്പൊ ആ ഒരു ഇലയുടെ കളറ് മാറുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ നമ്മള് 2024 ഒരു ഫാൾ ഫോളിയേജ് കാണാനായിട്ട് ഒരു പാർക്കിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടാണ് ഉള്ളത്. അപ്പോ നിങ്ങളും വരുന്നോ ഞങ്ങളുടെ കൂടെ ഒരു ഫാൾ ഫോളിയേജ് കാണാനായിട്ട്? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വാ, നമുക്ക് ഒന്നിച്ച് പോയി കാണാം. അപ്പൊ വെൽക്കം ടു അവർ ഫാൾ ഫോളിയേജ് വ്ലോഗ്. ഇവിടെ ഫാൾ സീസൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ കളർ മാറിയത് കാണാനായിട്ട് ഒരു സൈറ്റിൽ പോകേണ്ട ആവശ്യമൊന്നും വരാറില്ല കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് റോഡിലേക്കൂടെ പോകുമ്പോൾ ഇതാ കളർ മാറി ഇതുപോലെ ഒരുപാട് മരങ്ങൾ കാണാറുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ടും. അപ്പം അങ്ങനെ ഒരു അരമണിക്കൂറത്തെ ആ ഒരു ജേണി ഞങ്ങൾ ആസ്വദിച്ച് ഇതാ ഇവിടെ വാച്ചുങ് റിസർവേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ ഡെസ്റ്റിനേഷൻ വന്നിട്ട് ഒരു ഹൈക്കിംഗ് പ്ലേസ് ആണ് കേട്ടോ. നമുക്ക് 3 തരത്തിൽ ഇവിടെ ഹൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈസിയസ്റ്റ്, മോഡറേറ്റ്, ഡിഫിക്കൽട്ട്. ഞങ്ങൾ ഏഷ്യൻ കൂടിയുള്ളതുകൊണ്ട് തന്നെ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള വേ ആണ് ഹൈക്കിങ്ങിന് പോയി കഴിഞ്ഞാൽ ചൂസ് ചെയ്യുന്നതും. അപ്പോൾ അന്ന് നല്ലൊരു കാലാവസ്ഥയും ആ നല്ലൊരു സൺലൈറ്റും ചെറിയൊരു തണുപ്പും ഒക്കെയുള്ള ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മരങ്ങൾക്കിടയിലൂടെ ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടാണ് ആ ഒരു ഹൈക്കിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ മരങ്ങളുടെ കളർ മാറ്റങ്ങളും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സൗണ്ടുകളും ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇങ്ങനെ നടക്കുമ്പോഴുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ പ്രകൃതി കാണിക്കുന്ന അത്ഭുതങ്ങള്. ഈ ഒരു എക്സ്ട്രീം വിന്ററിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണല്ലേ ഈ ഒരു മരങ്ങളൊക്കെ കളറ് മാറി ഇനി കംപ്ലീറ്റ് ആയിട്ട് കൊഴിയാൻ വേണ്ടി പോകുന്നത്. ഈ ഇലകളൊക്കെ കൊഴിഞ്ഞു വീഴുമ്പോൾ ജസ്റ്റ് ഫുള്ളായിട്ട് ഉണങ്ങി നിൽക്കുന്ന മരം പോലെ ഉണ്ടാവും ഇനി ആ ഒരു കൊടും തണുപ്പില് കാണാനായിട്ട്. അത് കഴിയുമ്പോഴോ വീണ്ടും ഇതൊന്നും എന്നെ ബാധിച്ചിട്ടില്ല എന്നുള്ള ഭാവത്തില് വീണ്ടും സമ്മർ ആവുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞ് തളിർത്ത ഇലകളൊക്കെ വന്ന് ഉഷാറായിട്ട് പിന്നെ വീണ്ടും നല്ല പച്ചപ്പും, പിന്നെ വീണ്ടും ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്തൊക്കെ അത്ഭുതങ്ങളല്ലേ. ഇതൊക്കെ ആലോചിച്ച് നടന്ന് കുറച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ നടന്നപ്പോഴേക്കും ഞങ്ങൾ ഒരു ലേക്കിന്റെ അടുത്ത് എത്തിയിട്ടാവും. ഈ ലേക്കിന്റെ പേര് വന്നിട്ട് ലേക്ക് സർപ്രൈസ് എന്നാണ്. ഈ വാച്ചുങ് റിസർവേഷന്റെ അകത്ത് ഒരു ഡാം ഉണ്ട്, സർപ്രൈസ് ലേക്ക് ഡാം എന്ന് പറഞ്ഞിട്ട്. അതിന്റെ ഭാഗമായിട്ടുണ്ടായ ഈ ഒരു റിസർവോയറിനെയാണ് സർപ്രൈസ് ലേക്ക് എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ഈ ഒരു ലേക്ക് വന്നിട്ട് ഒരു കുട്ടി ലേക്കാണ്. അതിനെ ചുറ്റും ഈ ഒരു ഫോൾ കളേഴ്സും അതിന്റെ റിഫ്ലക്ഷൻ ആ വെള്ളത്തിൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു സൈഡിലൊക്കെ കുറച്ചു നേരം ഞങ്ങൾ നിന്നു. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു ആ ഒരു പ്ലേസ് വന്നിട്ട്.
അങ്ങനെ ആ ഒരു നല്ല സൺലൈറ്റിൽ കുറേ നേരം നടന്നതിന് ശേഷം ഞങ്ങൾ ഇനി നേരെ പോകുന്നത് ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് കേട്ടോ ഇതിനടുത്ത്. അപ്പോൾ അവിടത്തേക്കാണ് ഇനി പോകുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെയാണ്. അപ്പം ഇഷുവിന് കുറച്ചു നേരം കളിക്കാമല്ലോ. ഇനി അവൻ കുറച്ചു നേരം കളിക്കട്ടെ, അതിനുശേഷം നമുക്ക് വീട്ടിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു ഹൈക്കിങ്ങും കുട്ടി കുട്ടി കളികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു ഈ ഒരു ദിവസം. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് റിഫ്രഷ്ഡ് ആയി. ഈ അടുത്ത കുറച്ച് ദിവസങ്ങൾ വന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഹെക്ടിക് ആയിട്ടുള്ള ദിവസങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ അതിൽ നിന്നൊക്കെ റിഫ്രഷ്ഡ് ആയിട്ട് ആ ഒരു നേച്ചർ തെറാപ്പി ഉണ്ടല്ലോ, അതൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ചിനി വീട്ടിലേക്ക് പോവുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത് തന്നെ കാണാം. ബൈ ബൈ, ഹാവ് എ ഗുഡ് ഡേ.